I love you. Hello guys, pudhiya video like ellavarkum swagatham. Appo innathe video endanu vachal innu nammal oru cheriya camping nu povanu. Appo cheriya oru camping video irikkum innathe video. Innathe camping video ki vera oru cheriya pratheekada kooda undu. Kaaranam endanu vachal innu naan solo aayittalla oru friend kooda undu. Appo almost avante veedinte aduthe ethittundu. Avane pick cheyan vendi vannayanu. Appo edhalum oru cheriya camping video aanu. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ ക്യാമ്പിംഗ് സ്പോട്ടിനെ കറി ചെറിയ പ്രത്യേകത കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഇച്ചിരി പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലമൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഹോളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. ആദ്യം ഫ്രണ്ടിനെ പിക്ക് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നേരെ ക്യാമ്പിംഗ് സ്പോട്ടിലോട്ട് പോവാം. അപ്പോൾ ഈ സ്ഥലം എന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടിനോട് ഇതിനെക്കുറിച്ച് പറഞ്ഞായിരുന്നു. അപ്പോൾ അവനെ നല്ല രീതിക്ക് എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സ്ഥലത്തെ ഭീകരത പറഞ്ഞാണ്ട് നല്ല രീതിക്ക് എന്നെ പേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം എന്താ പറയുക, അവിടെ പെരുമ്പാമ്പുണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല രീതിക്ക് അവന് പേടി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, എന്തായാലും അവിടെ ഒരു ദിവസം ക്യാമ്പ് ചെയ്യണം എന്നുള്ള വാശി ഉണ്ടായിരുന്നു ആ ഒരു പേടിപ്പിച്ചത് കേട്ടപ്പോൾ. റെഡിയായി ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയിക്കോണ്ടിരിക്കുന്നത്. നൈറ്റിലെ ഫുഡിന് എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ മിനി യൂട്ടി ആ ഒരു റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഗായ്സ് അങ്ങനെ നമ്മൾ ചെരിപ്പടി മല എത്തിയിട്ടുണ്ട്. ചെരിപ്പടി മല വൈകുന്നേരമായ ഇയാളുണ്ടോ? അത് മൂടിയെടുക്കണേ അതോ കാണാത്തതോ? ആ രാത്രി ഫുള്ള് ലൈറ്റ് ഇതൊക്കെ ആയിക്കൊണ്ട് ആ കാണുന്നടാ. വളർത്തല്ലേ ഈ മൂലക്കറുത്തല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഡിസ്ക് ലോക്ക്. എന്നിട്ട് വണ്ടി തിരി അനങ്ങൂല. ഗൈസ് ഓരോ സമയത്തും ഓരോ സംഭവം മറന്നു പോകും. അപ്പോൾ ഇന്ന് മറന്നതെന്ന് പറയുമ്പോൾ വെള്ളമാണ്. ഒരു ബോട്ടിലുണ്ട്, പക്ഷെ അതെന്തായാലും തേയില്ല, കാരണം അത്രയ്ക്ക് മേലേക്ക് ട്രക്ക് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടും ഇങ്ങോട്ടേക്ക് പോയി നോക്കുവാണ്. ഇവിടെ ഒരു വീടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് കുറച്ച് രണ്ട് ബോട്ടിൽ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് കഴുകി വെള്ളം നിറക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്. ഇവരുടെ ബിഹേവിയർ എങ്ങനെയാന്ന് ഒരു ഐഡിയ ഇല്ല, ചോദിച്ചു നോക്കാം. ഏട്ടാ വാള് പറയുന്ന അങ്ങനെയാണ്. ഈ ഗേറ്റ് ഇങ്ങോട്ട് കടത്തി ആരെയും കയറ്റാറില്ല. എന്താന്ന് വെച്ചാൽ പുള്ളി കഞ്ചാവാണ്, MDMA ആണ്, അങ്ങനെയൊക്കെയാണ് ആള് പറയുന്നത്. പക്ഷെ അതൊക്കെ ചിലരുടെ തെറ്റിദ്ധാരണയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ സംഭവം ഉണ്ടെന്ന് കരുതി. എല്ലാവരും അതുപോലെ ആവില്ല. ആ ഒരു ചെറിയ ചേഞ്ച് ഉണ്ട്. വാടാ പോവാ.
അതിപ്പോൾ അതേ ഒരു സംഭവമാണ് ഞാൻ പറഞ്ഞ അമ്പലം സംഭവങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മളിന്ന് ടെൻ്റ് അടിക്കാൻ വേണ്ടി പോണേ. ഗൈസ് അങ്ങനെ ഫൈനലി ഇവിടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അതേ സമയം 5:59 6 മണി ആ സമയമായിട്ടുണ്ട്. നമ്മൾ ഈ ഒരു സ്പോട്ടിലാണ് ടെൻ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ നിന്നായിരിക്കും നല്ല അടിപൊളി വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ടെൻ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി ദേ അവിടെ ഇരിക്കണ്. ഇനി ഇപ്പോൾ ഉള്ള വ്യൂ എന്ന് പറയുമ്പോൾ ഇതാണ്. ആ സമയം നോക്കട്ടെ, 6:22 ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്തുള്ള വ്യൂ ആണിത്. ഏകദേശം ഇരുട്ടിയിട്ടുണ്ട്. ഇതേ സണ്ണുണ്ടോ പോകുന്നത്. ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. ഞാനിനി ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ അകത്ത് വെച്ചിട്ട് ഒന്ന് അകത്തോട്ട് കയറട്ടെ. പക്ഷേ ദേ ടെൻ്റൊക്കെ ഓപ്പൺ ആക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ഇവിടെ. ഇവിടുത്തെ വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. ഞാനൊന്നുകൂടെ മുകളിൽ കയറി കാണിച്ചു തരാം. ടെൻ്റ് നിൽക്കുന്ന കറക്റ്റ് സ്പോട്ട് അതെ ഇങ്ങനെ ഒരു സ്പോട്ടിലാണ്. നമുക്ക് നല്ല രീതിക്ക് വ്യൂ കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സ്പോട്ടിൽ തന്നെ സെറ്റ് ചെയ്തത്. കൂടെ ഒരു ഫ്രണ്ട് കൂടെ ഉണ്ട്. പിന്നെ ഞാൻ അമ്പലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ മോർണിംഗ് ഇറങ്ങുന്ന സമയത്ത് കാണിച്ചു തരാം. അപ്പം ഇന്ന് നമ്മൾ പെട്ടെന്ന് വന്ന് ഇരുട്ട് ആകുമ്പോഴേക്ക് ടെൻ്റ് സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച് പെട്ടെന്ന് വന്നതാണ്. അവിടെ ജസ്റ്റ് ഒന്ന് കയറിയേ ഉള്ളൂ, ബാക്കി ഡീറ്റെയിലായിട്ട് നാളെ രാവിലെ കാണിച്ചു തരാം. പിന്നെ ഈ ഒരു സംഭവം അതേ കണ്ടോ, ലൈറ്റ് കത്തുന്നത്. അത് ഫ്ലൈറ്റിനുള്ള ഒരു സംഭവമാണ്, സിഗ്നലാണ്. ഇവിടുത്തെ ഒരു ഹൈറ്റ് കാണിക്കുന്ന ഒരു ലൈറ്റാണ്. അതായത് ഫ്ലൈറ്റൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ഇത്രയ്ക്ക് ഹൈറ്റ് ഉണ്ടെന്നുള്ള ഒരു സിഗ്നലാണ് സംഭവം. സണ്ണൊക്കെ ആ സൈഡിലോട്ടാണ് പോയത്. ഇതേ കണ്ട അവിടെ കളർ കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഏതായാലും നൈറ്റുള്ള എന്തെങ്കിലും ക്യാമ്പ് ഫയറൊക്കെ സെറ്റാക്കാൻ വേണ്ടി ഞാൻ വിറക് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് അവിടെ. ഇതേ കണ്ടോ, ഗൈസ് അപ്പോൾ കുറച്ച് ഫ്രണ്ട്സുകൾ വന്നിനി. അപ്പോൾ അവർ നേരത്തെ പോകാനുണ്ടായതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ നേരെ നമ്മളെ ക്യാമ്പിങ്ങിൻ്റെ അങ്ങോട്ടേക്ക് തന്നെ പോവാണ്. ഇതിപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ ഇതുപോലെയാണ്. സണ്ണ് അവിടെ നിന്ന് ഇങ്ങനെ റൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ഒരു കളറ്. ഇപ്പുറത്ത് ഇതാണ്ട് ചന്ദ്രനുണ്ട്. അവിടെ ആരൊക്കെയോ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളിവിടെ വേറൊരു ടെൻറ്റ് കൂടെ ഉണ്ടായിരുന്നു നൈറ്റ്. പക്ഷെ അവരിപ്പന്നാരും അങ്ങ് പോയി. ഗൈസ് നേരത്തെ ഇതിന് തൊട്ടടുത്ത് വേറൊരു ടെൻറ്റ് കൂടെ ഉണ്ടായിരുന്നു. നമ്മളെ 2-3 ഫ്രണ്ട്സ് കൂടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ പെട്ടെന്ന് പോകണമെന്നുള്ളത് കൊണ്ട് പോയി. 5 മണി ആകുമ്പോഴേക്കും അവിടെ എത്തണമെന്നും പറഞ്ഞ് ഒരു 6:20 ഒക്കെ ആയപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ. ആ സൈഡിലൊരു ടെൻറ്റ് ഉണ്ട്. അതുപോലെ അവിടെ ഉണ്ടോ എന്നറിയില്ല, ഉള്ള പോലെ ഉണ്ട് കണ്ടിട്ട്. നമ്മളാദ്യം അവിടെ ആയിരുന്നു ടെൻറ്റ് സെറ്റ് ചെയ്തത് താഴെ. പിന്നെ അവരുകൂടെ വന്നപ്പോൾ ഒരുമിച്ചാവാൻ വേണ്ടി ഇങ്ങോട്ട് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഏതായാലും ഇനി സണ്ണ് നല്ല രീതിക്ക് റേസ് ആവട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് കാണാം. ഗൈസ് അപ്പോൾ അതേ സൂര്യന് ഇത്രയ്ക്ക് പൊന്തിയിട്ടുണ്ട്. നമ്മൾ ടെൻറ്റ് ഇതാ അവൻ അവിടെ കിടക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് കോഫി ഉണ്ടാക്കണം. അപ്പോൾ അതിനുള്ള പരിപാടികൾ തുടങ്ങാൻ വേണ്ടി പോവാണ്. സൂര്യൻ ഇതേ നല്ല രീതിക്ക് പൊങ്ങിയിട്ടുണ്ട്. അവിടെ ആരൊക്കെയോ ഉണ്ട്. അപ്പം നല്ല രീതിക്ക് വെളിച്ചം വെച്ചിട്ടുണ്ട്. വേണ്ടതായിട്ടുള്ളത് കൊണ്ട് അവർ പോയി. അപ്പോൾ ഇനി നമ്മൾ മാത്രമേ ഉള്ളൂ. നമുക്ക് ഏതായാലും അടുത്ത പരിപാടി ഈ ടീ ഉണ്ടാക്കുന്ന പരിപാടിയാണ്. അപ്പോൾ അതിലോട്ട് പോയേക്കാം. ഗൈസ് അപ്പോൾ ഇതേ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റ്. ഇതേ കണ്ടോ സൂര്യന് പൊങ്ങി വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വെളിച്ചം വെച്ചിട്ടുണ്ട്. അവിടെയും വേറെ ആരൊക്കെയോ ഉണ്ട്. അവിടെ ഒരു ടെൻറ്റിൻ്റെ ടീം ഉണ്ടായിരുന്നു. അവർ പോയെന്ന് തോന്നുന്നു. ടെൻ്റ് കാണുന്നില്ല. നമ്മളെ ടെൻറ്റ് ഇതാണ്ട് ഇവിടെ. നല്ല നൈറ്റിലെ കാര്യം അറിയായിരിക്കും. വേറെ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു ടെൻറ്റും കൂടെ ഉണ്ടായിരുന്നു. അവരിച്ചിരി നേരത്തെ പോകും. ഇതേ കണ്ടോ നല്ല രസം കിട്ടും. ആ ഒരു മരത്തിനിടയിലൂടെ അതുപോലെ സണ്ണിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ലുക്ക്. ഗോപ്രോയിൽ എത്രത്തോളം മനസ്സിലാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. എന്തായാലും ഞാനിനി നേരെ ടീ ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രാമിലോട്ട് പോവാണ്. ഗൈസ് അങ്ങനെ ചായ കുടി കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് സംഭവമൊക്കെ പാക്ക് ചെയ്തെടുക്കണം, എന്നിട്ട് പയ്യെ ഇറങ്ങണം. അതാണ് പരിപാടി. ഒക്കെ ചെറുപ്പർ ഇട്ടേക്കുവാണ് ഇതിനുള്ളിലൊക്കെ. അപ്പോൾ ഒക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ ഏതായാലും ഇനി പാക്കിങ് കഴിഞ്ഞിട്ട് കാണാം.
ഗൈസ് അങ്ങനെ സംഭവം ഫുള്ള് പാക്ക് ചെയ്ത് ഒക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഇത് ഈ ഒരു പോർഷനിലായിരുന്നു നമ്മൾ ടെൻ്റ് അടിച്ചത്. നമ്മൾ ഫസ്റ്റ് ടൈം ഇതേ ഈ കാണുന്ന താഴെയായിരുന്നു ടെൻ്റ് സെറ്റ് ചെയ്തത്. പിന്നെ അവരൊക്കെ വന്നപ്പോൾ രണ്ട് ടെൻ്റ് ഒരുമിച്ചാവാൻ വേണ്ടി ഇവിടെയാണ് സ്പേസ് ഉള്ളത്. അപ്പോൾ ഇവിടെ സെറ്റ് ചെയ്ത് ഇതേ ഇവിടെ ക്യാമ്പ് ഫയർ ഒക്കെ സെറ്റാക്കി അങ്ങനെ വൈബടിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിനി പോകാൻ വേണ്ടി പോകണം. ഇതേ അവന് നടന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഈ അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറേ മുമ്പൊക്കെ വർഷങ്ങളിൽ ഏതോ ഒരു ദിവസം ഇവിടെ ഉത്സവ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നാണ് പറഞ്ഞ്. ഉത്സവം തന്നെയാണോ അതിന് വേറെ എന്തെങ്കിലും പ്രോഗ്രാമാണോ എന്ന് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ വർഷത്തിൽ ഏതൊരു ഡേറ്റ് പറഞ്ഞുതന്നിട്ടായിരുന്നു. നമ്മൾ മുമ്പ് ഇവിടെ വന്ന വീഡിയോ ഉണ്ട്. അപ്പോൾ അവിടെ ആ ഒരു വീഡിയോയിൽ ഒരു ചേച്ചി പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ചോദിച്ചപ്പോൾ. അപ്പോൾ ആ ഒരു ലൊക്കേഷനിൽ എപ്പോഴുള്ള ഞാൻ ജസ്റ്റ് അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. എന്തോ ഒരു വിശ്വാസമൊക്കെ ഉള്ളൊരു സംഭവമാണ്. ഹായ്സ്, അങ്ങനെ ഫൈനലി വണ്ടിയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഈ ലോക്ക് അൺലോക്ക് ചെയ്യണം, എന്നിട്ട് നേരെ ഇടണം. ഗൈസ്, അങ്ങനെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഓന് ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പോയേക്കാം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ക്യാമ്പിംഗ് എന്ന് പറയുമ്പോൾ ഒരു വേറൊരു മൂഡായിരുന്നു. അതെങ്ങനെ പറയുമെന്നറിയില്ല. കാരണം ഞങ്ങൾ രണ്ട് പേര് പോയതാണ്. അവൻ കുറേ ആയിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു നമുക്ക് ദിവസം പോകണം അടുത്ത എവിടെയെങ്കിലും എന്നൊക്കെ. അങ്ങനെ അങ്ങനെ പോയതാണ്. എനിക്കുള്ള ഫ്രണ്ട്സിനൊക്കെ വിളിച്ചപ്പോൾ വരും എന്നുള്ള കാര്യത്തിൽ വലിയ ഉറപ്പൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മൂന്ന് പേര് വീണ്ടും വന്നു. അങ്ങനെ നമ്മൾ ടോട്ടലി അഞ്ച് പേരാണ് സെറ്റായത് ഇന്നലെ രാത്രി. ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ബോക്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിൽ പാട്ട് വെച്ച് സെറ്റായി. പിന്നെ ക്യാമ്പ് ഫയർ കാര്യങ്ങളൊക്കെ ഇട്ട്. ഞാനീ കുറച്ച് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളവരൊക്കെ കുറച്ചും കൂടി ലേറ്റായിട്ടാണ് ഉറങ്ങിയത്. അതിപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ഗ്രൂപ്പായിട്ട് ടെൻറ്റ് ക്യാമ്പ് ചെയ്യുമ്പോഴും അതുപോലെ സോളോ ആയിട്ട് ക്യാമ്പ് ചെയ്യുമ്പോഴുള്ള ഡിഫറൻ്റ് ഒക്കെ തോന്നുന്നത് എന്താ വെച്ചാൽ, നമ്മളതേ മൈൻഡുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ ഒന്നുകൂടെ ഭംഗിയാവുകയാണ് ചെയ്യുന്നത് സംഭവം. ക്യാമ്പിങ് കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ അടിപൊളിയാവുകയാണ് ചെയ്യുന്നത്. പക്ഷേ സോളോ എന്നുള്ള രീതിക്ക് അതിൻ്റേതായിട്ടുള്ള വൈബ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് വേറെ തന്നെയാണ്. അത് ചെയ്തവർക്കേ മനസ്സിലാകത്തുള്ളൂ. പക്ഷേ സോളോ ആയിട്ട് നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു അനുഭവപ്പെട്ടൊരു അനുഭവമാണ്. എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ക്യാമ്പിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പം എന്തോ ഒരു ട്രിപ്പ് ഫുള്ള് കഴിഞ്ഞ പോലെ ഒരു മൂഡ് ഓഫ് മാറി ഒരു ഒക്കെ കഴിഞ്ഞല്ലോ, ആ ഒരു വൈബ് തീർന്ന പോലെ. പക്ഷേ ഫ്രണ്ട്സായിട്ട് പോകുമ്പോൾ ഒരിക്കലും അങ്ങനെ തീർന്നു പോകുന്നില്ല കേട്ടോ ആ ഒരു വൈബ്. അത് പോകുന്ന സമയത്തൊക്കെ ആ ഒരു സമയം എൻജോയ് ചെയ്യാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഞാൻ സോളോ പോകുമ്പോൾ എൻജോയ് ചെയ്യാൻ കഴിയുന്നില്ല എന്നല്ല പറയുന്നത്,
സോള് പോകുമ്പോൾ നമ്മൾ ക്യാമ്പ് ചെയ്ത് ഇല്ലൊക്കെ ഇറങ്ങുന്ന ട്രക്ക് ചെയ്ത് ഇറങ്ങുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു പിന്നെ വണ്ടിയുടെ അടുത്തെത്തി വണ്ടിയിൽ കയറുമ്പോഴൊക്കെ ആ ഒരു നല്ല മൊമെൻറ്റ്സൊക്കെ കഴിഞ്ഞ പോലെയുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്ന സമയത്ത് അങ്ങനെയുള്ള ഫീല് കാര്യങ്ങളൊന്നും ഇല്ല. എന്തായാലും ഫുള്ളി ഗുഡ് മൊമെൻറ്റ്സ് ആ ഒരു രീതിക്കാണ്, എല്ലാ സമയവും നല്ല മൊമെൻറ്റുകൾ എന്നുള്ള രീതിക്ക് തന്നെയാണ് ഒരു മൈൻഡ്. ട്രബ്ലേസർ പറഞ്ഞ പോലെ സോളോ ട്രാവൽ ഈ കിടിലാണ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മളതേ മൈൻഡുള്ള ആളുകൾ നമ്മളെ കൂടെ വരുമ്പോൾ അപ്പം ഉണ്ടാകുന്ന ഫീല് അത് വേറെ തന്നെയാണ്. അത് മനസ്സിലാക്കണമെങ്കിൽ കറക്റ്റ്ലി നമ്മളെ സെയിം മൈൻഡുള്ളവരായിട്ട് പോകണം. അപ്പോഴേ മനസ്സിലാവും നമ്മളെ മൂഡിനനുസരിച്ചുള്ള ആളുകളെ, അത് മിക്കവാറും നമ്മളെ ഇതുപോലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് തന്നെയായിരിക്കും. അപ്പം അങ്ങനെയുള്ള ആളുകളുടെ കൂടെ ഇതുപോലെ പോകണം. അപ്പോൾ അതൊരു വേറെ ത്രില്ല് തന്നെയാണ്, ഒരു വേറെ എക്സ്പീരിയൻസ് തന്നെയാണ്. അപ്പോൾ സംഭവം ഒക്കെ ഹാപ്പിയാണ്, ഓക്കെയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലേക്ക് എനേബിൾ ചെയ്ത് ഹോൾഡോട്ട് ഇട്ടാൽ മതി, നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.